ഹലോ ഗായ്സ്, നമ്മൾ എന്നുള്ളത് ഇലവീഴ പൂഞ്ചിറയിലാണ്. അങ്ങനെ ഒരു മൂവി തന്നെയുണ്ട്. ഓഫ് റോഡ് ട്രിപ്പിലൂടെ ഇലവീഴ പൂഞ്ചിറയിലെ 4 സ്പോട്ട്സ് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ജീപ്പ് തന്നെ ലഭ്യമാണ്. നടന്നു പോകുമെങ്കിലും ഇവിടെ വരുന്നവർ ഡെഫിനറ്റ്ലി സജസ്റ്റ് അവിടുത്തെ ജീപ്പിലൂടെ ആ ഒരു ഓഫ് റോഡ് ട്രിപ്പ് എക്സ്പ്ലോർ ചെയ്യുക. തോടിലൂടെയും അതുപോലെ കുണ്ടും കുഴികളും ഉള്ള സ്ഥലത്തൂടെ ഒരു അടിപൊളി യാത്രയായിരിക്കും. ഫൈനലി ഫസ്റ്റ് വ്യൂ പോയിന്റിൽ ഞങ്ങൾക്ക് അവിടെ കാത്തിരുന്നത് ഒരു അടിപൊളി കോടയായിരുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോടമഞ്ഞ് കാണുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ഈ ഒരു കോടമഞ്ഞ് അവിടെ വന്നത്. കോട്ടയം ഡിസ്ട്രിക്റ്റിലുള്ള ഇലവീഴ പൂഞ്ചിറയിലെ ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്നും നമുക്ക് കൊച്ചി എയർപോർട്ട് വരെ കാണാൻ കഴിയും. ഇവിടത്തെ ചെറിയൊരു ഐതിഹ്യം കൂടി പറയാം. പാണ്ഡവരുടെ വനവാസ കാലത്ത് അവർ ഈ സ്ഥലത്ത് വസിച്ചതായി പറയപ്പെടുന്നു. സോ ഞങ്ങൾ ഈ സ്പോട്ട് ഞങ്ങളുടെ മാക്സിമം എൻജോയ് ചെയ്തു. നിങ്ങൾ കോട്ടയം ജില്ലയിൽ വരികയാണെങ്കിൽ നിങ്ങൾ മസ്റ്റ് വിസിറ്റ് ചെയ്യാനുള്ള സ്ഥലമാണ് ഇല്ലിക്കൽ കല്ലും ഇലവീഴ പൂഞ്ചിറയും. അപ്പോൾ ഇവിടുത്തെ നെക്സ്റ്റ് സ്പോട്ടിലെ നെക്സ്റ്റ് പാർട്ടുമായിട്ട് നമുക്ക് കാണാം. അപ്പോഴേക്കും ബൈ.